Hi friends, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. കുറേ ദിവസമായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അപ്പോൾ ജസ്റ്റ് ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യുന്ന വെച്ചാൽ ചെറിയൊരു വീഡിയോ ആണ്, ഏകദേശം ഒരു 3 മിനിറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കാം. ഒരു നല്ലൊരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആണ്, തീർച്ചയായിട്ടും ഫുള്ള് കാണണം. ബോട്ട് എന്ന് പറഞ്ഞാൽ ഒരു വാച്ചിൻ്റെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ ലെറ്റ്സ് എൻജോയ് ദ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഏകദേശം 2000 രൂപ ആയിട്ടുണ്ട്. ബോട്ടിൻ്റെ ഇപ്പോൾ പല നല്ല പ്രൊഡക്റ്റും അവൈലബിൾ ആണ്. അതായത് ബോട്ടിൻ്റെ എയർഫോൺ, അങ്ങനെ കുറേ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും ബൈ.